നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അമ്പലത്തിൽ പരിപാടി നടക്കുകയാണ് കേട്ടോ. രാവിലെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ടെൻഷൻ അടിച്ചിട്ട്, മോനെ നീ എവിടെയാ, പെട്ടെന്ന് അമ്പലത്തിലോട്ട് പോട്ട് പോവാ, അനീഷാണെങ്കിൽ ആനയെ കാണാൻ പോയതാ, ഇപ്പം ആനയുടെ മോളി വലിഞ്ഞു കയറിയിട്ട് അവൻ നേരെ അമ്പലത്തിലോട്ട് പോയിട്ടുണ്ടെന്ന്. കുതിരയുടെ പുറത്തു പോലും കയറാത്തവനാണ്. എന്നിട്ട് അമ്പലത്തിൽ പരിപാടി നടന്നു കഴിഞ്ഞാൽ ആദ്യം ആന ഇങ്ങനെ തലയിൽ തുടങ്ങി, നേരെ പതുക്കെ ആനയുടെ മുകളിലോട്ട് വലിഞ്ഞങ്ങ് കയറും. അപ്പം നമുക്ക് നേരെ പോയി നോക്കിയാൽ എന്താ അവസ്ഥ എന്നുള്ള ഒന്നും അറിയത്തില്ല. പ്രശ്നമേ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നാൽ മതിയായിരുന്നു. ആനയല്ലേട്ടാ അവൻ. അപ്പം എന്തായാലും നമുക്ക് മേളിലോട്ട് പോകും. ശരിയല്ല, നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോകും. ഇത്രയും വലിയ ആനയുടെ മോളി വലിഞ്ഞ് കയറി അവനൊരു മുടുക്കൻ തന്നെ. മോളിരുന്ന് അവൻ എന്തൊക്കെയോ പറയുന്നു, ഞാൻ കേട്ടതുപോലെ തല വിളിക്കുക. കണ്ടിട്ട് ആനയുടെ മുകളിലാണോ അതോ സൂപ്പർ ബൈക്കിന്റെ മുകളിലാണോ ഇരിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇത് കണ്ടപ്പോ നിങ്ങൾ പേടിച്ചില്ലേ? പേടിച്ചില്ലേ? പക്ഷെ അവൻ പേടിച്ചില്ല. അവൻ പിടിച്ച പിന്നെ വിടത്തില്ലെന്ന് ആ ആനക്കറിയത്തില്ലല്ലോ. മേളിയിൽ നിക്കളിട്ടോണ്ടാണോന്ന് അറിയത്തില്ല. ആ ആനക്ക് പിന്നെ ഒട്ടും പിടിച്ചിട്ടില്ല. ഗൈസ്, പാപ്പാൻ ഇറങ്ങാൻ പറഞ്ഞിട്ടും അവൻ ഇറങ്ങിയില്ല, അത് എള്ളി പിടിച്ചിട്ടുണ്ട്. അവസാനം ആനയുടെ നടു വിളിക്കേന്റെ പേര് മാത്രമാണ് അവനെ താഴെ ഇറക്കിയത്. ഇതേപോലെ നിങ്ങൾക്ക് ഒരു ഫ്രണ്ട് ഉണ്ടോ? കമന്റ് ചെയ്യും.